गुरुभ्यो नमः। ओम गं गणपतये नमः। हरिश्री गणपतये नमः। अभिनमस्तु सकल चराचरात्मने जगद्गुरवे श्रीकृष्णाय नमः। सरस्वती नमस्तुभ्यं वरदे कामरूपिणी विद्यारंभं करिष्यामि सिद्धिर्भवतु मे सदा। कैलासाद्रीशकोणे सुरपिडपितडे स्फाटिके मण्डपे सन्मातङ्गाराधिपीठोपरिपरिलसितं सेव्यमानं सुरौघौ जानुस्थं वामभागं मृगमपि परशुं ज्ञानमुद्रावहन्तं नागोद्योद्योगवेष्टं ददमृषिगणे ज्ञानमीशानमीडे। नमः सूर्याय सोमाय मंगलाय बुधाय गुरुशुक्रशनिभ्यश्च राघवे केतवे नमः। എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷപംക്തിയിലേക്ക് സ്വാഗതം. തനക്കൂറുകാർക്ക് വ്യാഴം ജന്മത്തിലും അതായത് ഒന്നാം ഭാവത്തിലും ശനി രണ്ടാം ഭാവത്തിലും വ്യാഴം രാഹു ഏഴാം ഭാവത്തിലും സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ 23 മുതൽ രാഹു ആറാം ഭാവത്തിലും നവംബർ 21 മുതൽ വ്യാഴം രണ്ടാം ഭാവത്തിലേക്കും മാറി സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ 23 നവംബർ 20 വരെയുള്ള ധനുക്കൂറുകാരുടെ കാലഘട്ടം അങ്ങേയറ്റം ക്ലേശം നിറഞ്ഞതും മനോദുഃഖം അപമാനം സാമ്പത്തിക നഷ്ടം സ്വഗ്രഹം വിട്ട് അല്ലെങ്കിൽ വിറ്റ് വേറെ സ്ഥലത്തേക്ക് പോകേണ്ടി വരിക കടുത്ത മാനസിക സംഘർഷം സ്വന്തക്കാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഉള്ള അധിക്ഷേപം ഇവ മൂലം അനവധി ക്ലേശങ്ങൾ അനുഭവിക്കുക എന്നിങ്ങനെയുള്ളൊരു കാലഘട്ടമാണ്. ബുധൻ ശുക്രൻ ശനി എന്നീ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങൾ ധനുക്കൂറുകാർക്ക് വളരെ മോശമാകുന്നു. ശുക്രദിശയിലെ ശനിയുടെയും ബുധൻ്റെയും അപഹാരങ്ങളും ശനിദിശയിലെയും ബുധദിശയിലെയും ശുക്രാപഹാരങ്ങളും അങ്ങേയറ്റം മോശമാകയാൽ വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ജീവിതവും ധാരാളം ഈശ്വരകാര്യങ്ങൾ നടത്തി പരിഹാരങ്ങൾ ചെയ്തും ഈ കാലഘട്ടത്തെ അതിജീവിക്കേണ്ടതാകുന്നു. ഈ കാലഘട്ടത്തിൽ പക്കപ്രനാൾ തോറും മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് അങ്ങേയറ്റം ഉത്തമമാകുന്നു. സാധിക്കാത്തവർക്ക് മുടങ്ങാതെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാനി നടത്തി ദുരിതകാലഘട്ടങ്ങളെ അതിജീവിക്കുക. ഈ രാശിക്കാർ വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ നടത്തുന്നത് അങ്ങേയറ്റം ഉത്തമമാണ്. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകുന്നതിനും മാനസിക സംഘർഷം കുറയ്ക്കുന്നതിനും അങ്ങേയറ്റം ഉപകരിക്കും. വിഷ്ണു ക്ഷേത്ര ദർശനം മുടങ്ങാതെ നടത്തുക, വിഷ്ണു സഹസ്രനാമം വ്യാഴാഴ്ച തോറും ജപിക്കുക, വ്യാഴാഴ്ച വ്രതമെടുക്കുക, പതിവായി സ്വഗ്രഹത്തിൽ ഭാഗവത പാരായണം നടത്തുക, ഇവയെല്ലാം അങ്ങേയറ്റം സൽഫലങ്ങൾ ഉണ്ടാക്കുന്ന കർമ്മങ്ങളാകുന്നു. സാമ്പത്തികമായ നേട്ടമുണ്ടാക്കുന്നതിന് ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക, അതായത് നവഗ്രഹക്ഷേത്രത്തിൽ ശനീശ്വര പൂജ നടത്തുക, അല്ലെങ്കിൽ ശാസ്താവിന് ശനിയാഴ്ച തോറും നീരാഞ്ജനം നടത്തി പുഷ്പാഞ്ജലി ചെയ്യുകയും മറ്റ് വഴിപാടുകൾ നടത്തുകയും ചെയ്യുന്നത് അങ്ങേയറ്റം ഉത്തമമാകുന്നു. ശാസ്താവിൻ്റെ മൂലമന്ത്രം ജപിക്കുക അങ്ങേയറ്റം ഉത്തമമാണ്. സന്താന സൗഖ്യത്തിനും സ്ത്രീകൾക്ക് പ്രസവ സംബന്ധമായ ക്ലേശങ്ങൾ ഒഴിവാക്കുന്നതിനും കുജപ്രീതി നടത്തുന്നത് അങ്ങേയറ്റം ഉത്തമമാകുന്നു. ഓജരാശിയിൽ ജനിച്ചവർ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിൽ ജനിച്ചവർ ഭദ്രകാളിയെയും പ്രീതിപ്പെടുത്തേണ്ടതാണ്. മേടം ഓജരാശിയും ഇടവം യുഗ്മരാശിയും അങ്ങനെ മറ്റുള്ള ഓരോ രാശികളെയും മനസ്സിലാക്കേണ്ടതാകുന്നു. സുബ്രഹ്മണ്യന് പാലഭിഷേകം നടത്തുക, ഷഷ്ടി വ്രതം നടത്തുക, ഭദ്രകാളിക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭദ്രകാളി മൂലമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി പാൽപായസം കടുംപായസം ഇവ നടത്തി പ്രീതിപ്പെടുത്തുക. ശുക്രപ്രീതി നടത്തുന്നത് മൂലം ശത്രുക്കളുടെ ഉപദ്രവം കുറയുകയും രോഗദുരിതങ്ങൾക്ക് കുറവുണ്ടാകുകയും ചെയ്യും. ശുക്രപ്രീതിക്കായിട്ട് മാസത്തെ ആദ്യത്തെയോ അവസാനത്തെയോ വെള്ളിയാഴ്ച
ഗണപതി ഹോമം നടത്തുന്നത് ഏറ്റവും ഉത്തമമാകുന്നു. വിവാഹലബ്ധി, ദാമ്പത്യ സൗഖ്യം, കർമ്മരംഗത്ത് നേട്ടം ഇവയ്ക്ക് വേണ്ടി ബുധപ്രീതി നടത്തുന്നത് അങ്ങേയറ്റം ഉത്തമമാകുന്നു. ബുധപ്രീതി ഉദ്ദേശിക്കുന്നത് അവതാര വിഷ്ണുവിൻ്റെ ക്ഷേത്രങ്ങൾ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, നരസിംഹമൂർത്തി ഇവരുടെ ക്ഷേത്രങ്ങൾ ബുധനാഴ്ച ദിവസങ്ങൾ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക, അതാണ് ഏറ്റവും ഉത്തമമായ കർമ്മം. ആയുർദോഷം, അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുക ഇവയ്ക്ക് ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നത് അങ്ങേയറ്റം ഉത്തമമാകുന്നു. ദുർഗാക്ഷേത്രങ്ങൾ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക, ചോറ്റാനികരെ ദർശനം നടത്തുക ഇവ ഉത്തമമാണ്. ആദിത്യൻ ഭാഗ്യാധിപനാകയാൽ ഭാഗ്യത്തിൻ്റെ അളവ് കൂട്ടുന്നതിനും ഭാഗ്യം കൊണ്ട് നേടേണ്ട നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ശിവനെ പ്രീതിപ്പെടുത്തുക അങ്ങേയറ്റം ഉത്തമമാകുന്നു. ശിവക്ഷേത്ര ദർശനം നടത്തുക തിങ്കളാഴ്ച ദിവസം, ശിവന് ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, പിൻവിളക്ക് ഇവ നടത്തുന്നത് ഏറ്റവും ഉത്തമമാകുന്നു. ഞായർ, ചൊവ്വ, വ്യാഴം ഇവ അനുകൂല ദിവസങ്ങളാകുന്നു. മകരക്കൂറ്, ഉത്രാള നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദം, അതായത് ആദ്യത്തെ 15 നാഴിക ശേഷമുള്ള 45 നാഴിക കൂടുന്ന ഉത്രാടം, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക കൂടുന്ന 3 നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് മകരക്കൂറ്. മകരക്കൂറിന് വ്യാഴം 12 ശനി ജന്മത്തിലും രാഹു 6 സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. സെപ്റ്റംബർ 24 മുതൽ രാഹു 5 നവംബർ 21 മുതൽ വ്യാഴം ജന്മത്തിലും സഞ്ചരിക്കുന്ന കാലഘട്ടമാകുന്നു. വളരെ മോശമായ കാലഘട്ടം. ശത്രുഭയം, കളത്രങ്ങൾ തമ്മിലുള്ള പൊരുത്തക്കേട്, ആരോഗ്യവിഷയം, സന്താനങ്ങൾക്ക് രോഗം, സന്താനങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർച്ചയില്ലായ്മ, സാമ്പത്തിക നഷ്ടം, മാനസിക സംഘർഷം ഇവയെല്ലാം അലട്ടുന്ന കാലഘട്ടമാണ്. ആദ്യ കാലഘട്ടത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളിൽ തടസ്സം മാറി നീക്കങ്ങൾ ഉണ്ടാകുകയും ശത്രുക്കളിൽ നിന്ന് നേട്ടം, ശത്രുക്കളുടെ മേൽ പരോക്ഷമായ നേട്ടം കൈവരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം ഈ ഗ്രഹങ്ങളുടെ കാലഘട്ടം ഒട്ടും അനുകൂലമായ കാലഘട്ടമല്ല. ആയതിനാൽ ഈ ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ ധാരാളം ഈശ്വരകാര്യങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അതിൽ പ്രധാനമായിട്ട് പക്കപ്പിറന്നാൾ തോറും മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ചൊവ്വാദശയിലെ വ്യാഴ അപഹാരവും വ്യാഴദശയിലെ ചൊവ്വയുടെ അപഹാരവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാലഘട്ടത്തിലാണ് മൃത്യുഞ്ജയ ഹോമം വളരെ ശ്രദ്ധയോടുകൂടി നടത്തേണ്ടത്. ചന്ദ്രരാശിക്കാർ നക്ഷത്രാധിപനായ ശനിയെ പൂജിക്കുന്നത് അങ്ങേയറ്റം അനുകൂല ഫലങ്ങൾ തരും. ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക, ശാസ്താക്ഷേത്ര ദർശനം നടത്തുക, ശാസ്താവിന് നീരാഞ്ജനം നടത്തുക, എള്ളുപായസം നിവേദിക്കുക, ഇതൊക്കെ വളരെ വിശേഷമായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതാണ്. സാധുക്കൾക്ക് അന്നദാനം നടത്തുന്നത് അങ്ങേയറ്റം ഈശ്വരാധീനം കിട്ടുന്നൊരു കർമ്മമാണ്. വാഹനാപകടം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശനീശ്വര പൂജ മൂലം സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്നതിനും ധനവർദ്ധനയ്ക്കും ഇടയാക്കുന്നതാണ്. ഭുജപ്രീതി കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ, അതായത് ചൊവ്വ ഓജരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യനെ പ്രീതിപ്പെടുത്തുക, ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുക, സുബ്രഹ്മണ്യന് പാലഭിഷേകം നടത്തുക തുടങ്ങിയ വഴിപാടുകളും ഭാഗ്യസൂക്ത മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ചൊവ്വ യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി പ്രീതി നടത്തുക, ഭദ്രകാളിക്ക് ഗുരുതി നേദിക്കുക, ഗുരുതി പുഷ്പാഞ്ജലി നടത്തുക, പട്ട് സമർപ്പിക്കുക, ഇതെല്ലാം വളരെയധികം അനുകൂല ഫലങ്ങൾ ചെയ്യും. ഓജരാശിയും ഉദ്ദേശിക്കുന്നത് മേടം ഓജരാശിയും ഇടവം യുഗ്മരാശിയും എന്ന് കണക്കാക്കി ബാക്കി വരുന്ന ഓരോ രാശികളെയും ഇപ്രകാരം മനസ്സിലാക്കേണ്ടതാണ്. ഇപ്രകാരം കുജപ്രീതി വരുത്തുന്നത് മൂലം വാഹനാപകടങ്ങൾ ഒഴിവാകുന്നതിനും മനസമാധാനം ഉണ്ടാകുന്നതിനും മുടങ്ങിക്കിടക്കുന്ന ഗ്രഹനിർമ്മാണം പുനരാരംഭിക്കുന്നതിനും അഥവാ പുതിയ ഗ്രഹനിർമ്മാണം നടത്തുന്നതിനും
കർമ്മരംഗത്ത് ലാഭം ഉണ്ടാകുന്നതിനും കുടുംബ അംഗങ്ങളിൽ സമാധാനം ഉണ്ടാകുന്നതിനും അങ്ങേയറ്റം പ്രയോജനപ്രദമാണ് കുജപ്രീതി. ഞായർ, തിങ്കൾ, ചൊവ്വ, വ്യാഴം എന്നീ ദിവസങ്ങൾ അനുകൂല ദിവസങ്ങളാകുന്നു. ചിങ്ങമാസത്തിൽ ഈശ്വര ഭജനത്തിന് ധാരാളം സമയം കണ്ടെത്തും, പരോപകാര പ്രവർത്തനങ്ങൾ നടത്തും, സഹപ്രവർത്തകരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. എങ്കിലും സ്ത്രീകൾ നിമിത്തം മാനസിക സംഘർഷത്തിന് സാധ്യത കാണുന്നു. കന്നിമാസത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളവർക്ക് അംഗീകാരം ലഭിക്കും. പുതിയ ഉത്തരവാദിത്വം ഏൽക്കുന്നതിനും സമൂഹത്തിൽ അംഗീകാരം കിട്ടുന്നതിനുമുള്ള സാധ്യതയുണ്ട്. തുലാമാസത്തിൽ മോശമായ കൂട്ടുകെട്ടിൽ ചെന്നപ്പെടുക, അലഞ്ഞു തിരിയൽ, ശരീരത്തിന് വീഴ്ചയിൽ കൂടി പരിക്കേൽക്കാനുള്ള സാധ്യത, ധനനഷ്ടം എന്നിവ കാണുന്നു. വൃശ്ചികമാസത്തിൽ പരാജയഭീതി മുന്നിൽ കാണുന്ന സന്ദർഭങ്ങളെ വിശ്വസ്തരായ സുഹൃത്തുക്കളുടെ സഹായ സഹകരണത്തോടെ അവയെ അതിജീവിച്ച് മുന്നേറാനുള്ള സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക നില ഒട്ടും ഭദ്രമല്ല. കൃത്യമായ മിതവ്യയം ശീലിച്ച് മുൻപോട്ട് പോകുക. കന്നിമാസത്തിൽ കർമ്മരംഗത്ത് അനുകൂലമായ പരിവർത്തനങ്ങൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. ബന്ധുക്കളുമായി പൊരുത്തക്കേടുകൾക്ക് സാധ്യതയുണ്ട്. നല്ല ഭക്ഷണം, നല്ല ഉറക്കം, സമാധാനം എന്നിവ കാണുന്നു. മകരമാസത്തിൽ സാമ്പത്തിക നേട്ടം, സർക്കാർ രംഗത്ത് പ്രതീക്ഷിക്കാത്ത നേട്ടം, കർമ്മവിജയം ഇവ കാണുന്നു. കമ്മീഷൻ ഏജൻസികൾ മുഖേനയുള്ള പ്രവർത്തനങ്ങളിലെ വിജയം, അതിൽ നിന്ന് നേട്ടവും ഉണ്ടാകും. പ്രഭാഷണങ്ങൾ നടത്തുന്നവർക്ക് ആ മേഖലയിൽ വിജയം കൈവരിക്കുന്നതും അതിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്നതിനും സാധ്യതയുള്ള കാലഘട്ടമാണ്. കുംഭമാസത്തിൽ ശുഭകരമായ യാത്രയിൽ കൂടിയുള്ള വിജയം, സഹോദരങ്ങൾക്ക് നേട്ടം, ബന്ധുജനങ്ങളുമായിട്ടുള്ള ഐകമത്യം, ഇതുകൂടാതെ സ്വർണ്ണലാഭത്തിനും സാധ്യതയുണ്ട്. മീനമാസത്തിൽ താമസസ്ഥലത്ത് അഭിവൃദ്ധി ഉണ്ടാകും. പേശി രോഗത്തിന് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് അമിത ഉത്സാഹം കാണിക്കും. എങ്കിലും കീഴ്ജീവനക്കാർ, അതുപോലെയുള്ള പരിചാരകർ എന്നിവർ സദാസമയം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മേടമാസത്തിൽ രോഗപ്രതിരോധശക്തി വർദ്ധിക്കുക, നഷ്ടപ്പെട്ടവ സ്വന്തം ഉത്സാഹത്തിൽ കൂടി വീണ്ടെടുക്കാനുള്ള സാധ്യത, കർമ്മരംഗത്ത് ഉത്സാഹത്തോടുള്ള പ്രവർത്തനം എന്നിവ ഉണ്ടാകുന്നതാണ്. തിടുക്കത്തിലുള്ള വിവാഹത്തിനോ ആദ്യ അനുരാഗത്തിന് തുടക്കത്തിനോ സാധ്യതയുണ്ട്. ഇടവമാസത്തിൽ സന്തുഷ്ടമായ വിവാഹം, സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിലെ നേട്ടം, വിവാഹ അനന്തരമുള്ള സുഖകരമായ ജീവിതം ഇവയ്ക്ക് സാധ്യതയുണ്ട്. ചിങ്ങമാസത്തിൽ ഭിന്നിച്ചു നിന്ന ജീവിത പങ്കാളികൾ ഒന്നിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ധാരാളം മനക്ഷോഭങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. കീഴ്ജീവനക്കാർ കൂടുതലായി സ്വാധീനിക്കുന്നത് മൂലം അവരുടെ സ്വാധീനത്തിൽ അകപ്പെട്ട് കർമ്മരംഗത്ത് ആവശ്യമില്ലാത്ത തടസ്സങ്ങളും അതുമൂലം മാനസിക സംഘർഷം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്.